ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ എവിടേക്കും പോകുന്ന വീഡിയോ ഒന്നുമല്ല, നമ്മളെ വീട്ടിലെ കാര്യം തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ ഒരു പുതിയൊരു അതിഥി ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ ബൾബ് ബോട്ടിന് വേണ്ടിയിട്ട് ഇട്ടൊരു വള്ളിയായിരുന്നു, പക്ഷെ നമ്മളത് യൂസ് ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ അതിന്മേൽ നമ്മൾ ഇപ്പോൾ മിഞ്ഞാന്നങ്ങാണ്ടാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന്മേൽ ഒരു കുഞ്ഞു കിളി വന്ന് കൂട് കൂട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, എപ്പോഴും വരുന്നോ പോകണമെന്നോ നമ്മൾ കാണാറില്ല. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഇരുന്നപ്പോഴാണ് കിളി ഇങ്ങനെ വന്ന് കൂട് കൂട്ടുന്നത് കണ്ടത്. അപ്പൊ അതൊരു ജസ്റ്റ് വീഡിയോ ആക്കാന്ന് കരുതിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഉമ്മച്ചി ഉപ്പച്ചും പറഞ്ഞ എല്ലാവർക്കും ഈ ഭൂമിയിൽ തന്നെ ജീവിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കളയാത്തത് കേട്ടോ. അവരെ സമ്മതം കൂടി നമുക്ക് വേണം, അതുപോലെ തന്നെ എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളത് തന്നെയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ ഇതേതായാലും ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടാണ് ചെയ്യുന്നത്, കാരണം നിങ്ങൾക്ക് കാണാൻ കൂടുതൽ നേരം സംസാരിച്ചിരിക്കുന്നില്ല. പിന്നെ ഈ വീഡിയോ കൂടുതൽ ക്ലിയർ ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം നമ്മൾ ഉള്ളിൽ നിന്ന് ജനാലിലൂടെയാണ് എടുക്കുന്നത്. പുറത്തു പോയാൽ അതിന് ഡിസ്റ്റർബ് ആവും.